രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ പ്രണാമം. കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. കൃഷ്ണ മാതാജി പ്രണാമ. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്യതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ബോധലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിദാ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ബോധലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗേ. മൂകം കരോതി വാചാലം പങ്കും ലംഘേതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദയനതാരിണം. മദേഗബിന്ദോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्ण ഹരേ കൃഷ്ണ. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി പ്രണാമ. മാതാജി പ്രണാമ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. हरे कृष्ण. അന്താരാഷ്ട്ര കൃഷ്ണാഭവ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ശ്ലോകം 5. ഓം നമോ ഭഗവതേ വാസുദേവായ. കുംഭദീന സന്ധിർ സന്ധിർ വീക്ഷാ
നൈവാം കൃപാ പരപ്രത്ത സരിതോ പ്രശോഷ്യൻ രുദ്രാവൃതാകിമജിതോ വദി. ഹരേ കൃഷ്ണ. നമ്മള് ഒരു യോഗി തന്റെ മനസ്സിനെ ക്രമേണ ഭഗവാന്റെ വിശ്വരൂപത്തിൽ ഉറപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ഓരോ ഇന്ദ്രിയത്തിന്റെയും പ്രവർത്തനവും പരമപുരുഷന്റെ ശക്തിയാൽ നടക്കുന്നതാണെന്നും എല്ലാം ഭഗവാന്റെ ശക്തിയാൽ നടക്കുന്നതാണെന്ന് അദ്ദേഹം ധ്യാനിക്കുന്നു. അങ്ങനെയാണ് യോഗിയെ ധ്യാനിക്കാനിരിക്കുന്നത്. ഇന്ദ്രിയങ്ങളെ സ്വതന്ത്രമായി കാണാതെ അവയെ കൃഷ്ണ സേവയ്ക്കായി സമർപ്പിക്കുകയാണ് യഥാർത്ഥ യോഗം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമല്ല അല്ലെ. എല്ലാ ഇന്ദ്രിയ വിഷയങ്ങളാണ് ഭൗതിക ലോകത്തില് ചുറ്റുമുള്ളത്. ഇന്ദ്രിയ വിഷയങ്ങളാണ്. അപ്പൊ അതിന്റെ പിറകെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മ എന്ത് വേണം? പരമാത്മാവിന്റെ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ഈ ഇന്ദ്രിയങ്ങൾ വരെ പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ പരമാത്മാവിന്റെ ശക്തി വേണം. നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാവ് ശക്തി വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഉറക്കത്തിൽ ഇങ്ങനെ ഒന്നും അറിയാതെ കിടന്നുറങ്ങുന്നു. പെട്ടെന്ന് നമുക്കൊരു ഉണർച്ച വരണം എന്നുണ്ടെങ്കിൽ പരമാത്മാവ് തന്നെ വിചാരിക്കണം. അപ്പൊ അതിനെ കുറിച്ചൊക്കെയാണ് നമുക്ക് നോക്കാം. ശ്ലോകം 5. ചീരാണിക്കും പധീന സന്ധിതി സന്ധി ഭിക്ഷാം നൈവാംഘ്രിപ പരഭൃത സരിതോപ്യശുഷ്യൻ രുദ്ധാഗൃഹേ കിമജിതോപതിനോപസന്നാൻ കസ്മാത് ഭജന്തി കവയോ ധനദുർമദാന്താൻ. ചീരാണി കിം പതിന സന്ധിതി സന്ധി ഭിക്ഷാം നൈവാംഘ്രിപ പരഭൃത സരിതോപ്യശുഷ്യൻ രുദ്ധാഗൃഹ കിമജിതോപതിനോപസന്നാൻ കസ്മാത് ഭജന്തി കവയോ ധനദുർമദാന്താൻ. ചീരാണി വസ്ത്രങ്ങൾ, കിം അതോ പതി സന്ധി അവിടെ, ദിശന്തി ഇതര, ഭിക്ഷാം ഇല്ല, ഏവ കൂടെ, അംഘ്രിപ മരങ്ങൾ, മറ്റുള്ളവരെ സംരക്ഷിക്കുന്നവൻ, സരിതഃ അഭി അശുഷ്യൻ, രുദ്ധ ഗുഹകൾ, അതോ അജിതഃ ദൈവം, അവധി നൽകുക, ഇല്ല, ഉപസന്നാൻ ആത്മാവ്, കസ്മാത് ഭജന്തി മുഖസ്തുതി കവയഃ ധനം ദുർമദ ലഹരി കൊണ്ട്. അതായത് നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, എല്ലാം നമ്മളിപ്പോ ഉപയോഗിക്കുന്നതൊക്കെ നമ്മളുടെ ആവശ്യത്തില് അധികം ഉള്ളതാണ്. എല്ലാ വീടുകളിലും എല്ലാവരും ഉപയോഗിക്കണത് ആവശ്യത്തിന് ഉള്ളത് പോരെ എന്നുള്ളത് കാണിച്ചുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്. ഒരു സ്ഥലത്ത് ഉറങ്ങണമെന്നുണ്ടെങ്കിലും തലയണയുടെ ആവശ്യമുണ്ടോ, ബെഡിന്റെ ആവശ്യമുണ്ടോ, അതുപോലെയുള്ള കാര്യങ്ങളാണ് ഇനിയും ചോദിക്കണേ. വിവർത്തനം, ഭാവാർത്ഥം, ശല്യപ്രഭുവാദ്, ജയ് ശല്യപ്രഭുവാദ്. പൊതുവേദിയിൽ കീറിയ തുണി കഷ്ണങ്ങളൊന്നും കിടപ്പില്ലേ? മറ്റുള്ളവരെ പോഷിപ്പിക്കാനായി നിലനിൽക്കുന്ന വൃക്ഷങ്ങൾ ദീനവത്സലതയാൽ ഭിക്ഷയൊന്നും നൽകുന്നില്ലയോ? നദികൾ വറ്റിപ്പോവുകയാൽ ദാഹജലം തരുന്നില്ലയോ? മലകളിലെ ഗുഹകളൊക്കെ അടഞ്ഞുപോയോ? അല്ലെങ്കിൽ ഇതിനെല്ലാം ഉപരി സർവശക്തനായ ഭഗവാൻ പൂർണ്ണ സമർപ്പിതാത്മാക്കളെ സംരക്ഷിക്കുന്നില്ലയോ? പിന്നെ എന്തുകൊണ്ടാണ് ജ്ഞാനികളായ സന്യാസിമാർ കഠിനയത്നത്താൽ സമ്പാദിച്ച ധനത്തിൽ അത്യന്ത ലഹരി കൊണ്ട ധനാഢ്യരുടെ മുഖസ്തുതി പാഠകരായത്? എന്തുകൊണ്ടാണ് ഈ ലോകത്തില് ഇത്രയധികം മാറ്റങ്ങൾ വന്നത് എന്നാണ് പറയുന്നത്. ധനാഢ്യന്മാരുടെ മുഖസ്തുതി പാഠകരായി തീർന്നു സന്യാസിമാരൊക്കെ. മുന്നത്തെ യോഗിവര്യന്മാര് ഇപ്പോഴും അതൊക്കെ പണ്ട് യോഗികള് ഉപയോഗിച്ചിരുന്ന പോലെയുള്ള എല്ലാം ഇപ്പോഴും പ്രകൃതിയിൽ ലഭിക്കുന്നുണ്ട്. എന്താണ്? തുണി കഷ്ണങ്ങള്, അത് വൽക്കലം, അതേപോലെ മറ്റുള്ള പോഷിക നിലനിൽക്കുന്ന വൃക്ഷങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഭിക്ഷുന്ന് അതിൽ നിന്ന് പഴങ്ങളും ഫലങ്ങളും ഒക്കെ ലഭിക്കുന്നുണ്ട്. നദികളിൽ നിന്ന് ദാഹജലം തരുന്നുണ്ട്.
മലകളിലെ ഗുഹകള് ഒക്കെ അവർക്ക് കിടപ്പാടത്തിനായിട്ട് അതുണ്ട്. പണ്ട് ഋഷിമാരൊക്കെ അങ്ങനെയാണ് താമസിച്ചിരുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. ഇപ്പോഴും അതെല്ലാം പ്രകൃതിയിലുണ്ട്. അല്ലെങ്കിൽ ഇതിനെല്ലാം ഉപരി സർവശക്തനായ ഭഗവാൻ പൂർണ്ണ സമർപ്പിതാത്മാക്കളെ ഇപ്പോഴും സംരക്ഷിക്കുന്നുണ്ട്. ശരണാഗതി പ്രാപിച്ചവരെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ജ്ഞാനികളായ സന്യാസിമാർ, എല്ലാ വേദജ്ഞാനങ്ങളും അറിഞ്ഞവരെന്ത് ചെയ്യണം? അവര് നല്ല ധനാഢ്യന്മാരായ ആളുകളുടെ സ്തുതി പാടുകരായി തീർന്നു. അവര് പോഷിപ്പിക്കണം, അവര് സ്തുതിക്കണം. അപ്പൊ അവരിൽ നിന്ന് കിട്ടുന്ന കൂടുതൽ ധനം കാക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് ഇവിടെ ചോദിക്കണത്, അല്ലേ? അപ്പൊ ഭഗവാൻ അന്നത്തെ യോഗിമാരും ഇന്നത്തെ യോഗിമാരും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ. അപ്പൊ എന്തുകൊണ്ടാണ് ജ്ഞാനികളായ സന്യാസിമാർ കഠിന യത്നത്താൽ സമ്പാദിച്ച ധനത്തിൽ അത്യന്തം ലഹരി കൊണ്ട അവര് എപ്പോഴും ധനസമ്പാദനം എന്നുള്ളത് മാത്രമാണ് ഭൗതികവാദികളുടെ ലക്ഷ്യം തന്നെ. ആ ലഹരി കൊണ്ട് ആ ധനാഢ്യന്മാരുടെ മുഖസ്തുതി പാടുകരായത് എന്തുകൊണ്ടാണ് എന്നാണ് ചോദിക്കണത്. ഇപ്പൊ നോക്കാം ഭാവാർത്ഥം. ശ്രീലപ്രഭു ജയ് ശ്രീലപ്രഭു. സന്യാസ ജീവനം എന്നത് യാചിക്കുന്നതിനോ അല്ലെങ്കിൽ പരാന്നഭോജിയെ പോലെ മറ്റുള്ളവരുടെ ചെലവിൽ കഴിയുന്നതിനോ ഉദ്ദേശിച്ചുള്ളതല്ല. നമ്മൾ വാനപ്രസ്ഥവും കഴിഞ്ഞ് സന്യാസം സ്വീകരിച്ചാല് അതെന്താണ്? അത് എല്ലായിടത്തും പോയി യാചിക്കലല്ല. അവനാന്റെ അന്നത്തിന് വേണ്ടി ഒരു 3-4 വീട്ടിൽ ഒരു ദിവസം പോകും. അത് കഴിഞ്ഞാൽ അവര് വന്ന് മറ്റുള്ളവരെ ബോധവൽക്കരണോ അതേപോലെ തന്നെ സ്വയം പഠിക്കലും വേദങ്ങൾ പഠിക്കലും അത് ഭൗതിക പ്രകൃതിയിൽ നിന്ന് ആരെയൊക്കെ നമ്മൾക്ക് രക്ഷിക്കാൻ പറ്റുമോ അതിനുള്ള പദ്ധതികൾ ആരായുന്നത്. അതൊക്കെയാണ് സന്യാസിയുടെ ജീവിതം. സന്യാസ ജീവിതം യാചിക്കുന്നതിനോ അവരെന്താണ് കാലത്ത് തുടങ്ങി യാചിക്കാൻ നടന്ന് കിട്ടണ മുഴുവൻ കൂടുതൽ കിട്ടും തോറും പിറ്റേ ദിവസം 10 വീടുകളിൽ കൂടുതൽ പോകും. അങ്ങനെയല്ല. പരാന്നഭോജിയെ പോലെ മറ്റുള്ളവർ തരുന്നത് ഭക്ഷിക്കുന്നവരെ പോലെ മറ്റുള്ളവരുടെ ചെലവിൽ കഴിയുന്നതിന് ഉദ്ദേശിച്ചുള്ളതല്ല നമ്മുടെ സനാതന ധർമ്മത്തില് സന്യാസാശ്രമം. ഒരിക്കലും സമൂഹത്തിന് ഗുണകരമായ യാതൊരുവിധ സംഭാവനയും നൽകാതെ സമൂഹത്തിന്റെ ചെലവിൽ കഴിയുന്ന ഏഷണിക്കാരൻ അഥവാ മുഖസ്തുതിക്കാരനാണ് പരാന്നഭോജി എന്ന് നിഘണ്ടുവിൽ പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം ഭക്ഷിക്കുന്നവരെയാണ് പരാന്നഭോജി എന്ന് പറയണം. അപ്പൊ അവര് ഇങ്ങനെയൊന്നല്ല. അവരെന്താ ചെയ്യേണ്ടത്? സമൂഹത്തിന്റെ ചെലവിലാണ് അവർ കഴിയുന്നത്. പക്ഷേ ഏഷണിക്കാരനാവാൻ പാടില്ല, മുഖസ്തുതിക്കാരനാവാൻ പാടില്ല. ഇതൊക്കെ നിഘണ്ടുവില്, ശാസ്ത്ര നിഘണ്ടുവില് പറഞ്ഞിട്ടുണ്ട്. സമൂഹത്തിന് സാരവത്വം താത്വികവുമായ സംഭാവന നൽകണം അവര് ധാരാളം ഗ്രന്ഥങ്ങൾ രചിക്കണം. സംസ്കൃതത്തിലുള്ള ഗ്രന്ഥങ്ങളൊക്കെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് തർജ്ജമ ചെയ്തു കൊടുക്കണം. അതേപോലെ ശുദ്ധാത്മാക്കളെ വീണ്ടും ബദ്ധാത്മാക്കളെ വീണ്ടും ശുദ്ധാത്മാക്കളും മുക്താത്മാക്കളുമായി തീർക്കേണ്ടതാണ് സന്യാസ ജീവിതത്തിന്റെ ലക്ഷ്യം. പ്രത്യുത ഗൃഹസ്ഥനിൽ നിന്നും നിർവ്യാജനായ ഭിക്ഷാന്തേഹി ഭിക്ഷ സ്വീകരിക്കുന്നത് ദാതാവിന് വ്യക്തമായ നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടി സന്യാസിയാൽ നൽകപ്പെടുന്ന ഒരു അവസരമാകുന്നു. സനാതന ധർമ്മ വ്യവസ്ഥയിൽ ഭിക്ഷാന്തേഹിക്ക് നൽകുന്ന ദാനം ഗൃഹസ്ഥരുടെ കർത്തവ്യത്തിന്റെ ഭാഗമാകുന്നു. നമ്മളാണ് അവരെ പരിപോഷിപ്പിക്കേണ്ടത്. നമ്മളുടെ ഒരു കർത്തവ്യമാണത്. ഗൃഹസ്ഥർ ഭിക്ഷാന്തേഹികളെ സ്വന്തം കുടുംബത്തിലെ കുട്ടികളെ പോലെ ഉപചരിക്കണമെന്നോ ആവശ്യപ്പെടാതെ തന്നെ അവർക്ക് വസ്ത്രം, ഭക്ഷണം മുതലായവ നൽകണമെന്നും ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഉപദേശിച്ചിരിക്കുന്നു. ആകയാൽ കപട ഭിക്ഷാന്തേഹികൾ ശ്രദ്ധാലുവായ ഗൃഹസ്ഥന്റെ ഈ ദാനശീലത്തെ മുതലെടുക്കുകയും അരുത്. സന്യാസ വേഷം കെട്ടി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാല് എല്ലാം വെറുതെ ഫ്രീ ആയിട്ടെല്ലാം കിട്ടും എന്നവര് വിചാരിക്കരുത്. ശ്രദ്ധാലുവായ ഗൃഹസ്ഥന്റെ ദാനശീലത്തെ മുതലെടുക്കരുത്. ആത്മസാക്ഷാത്കാരത്തിന് സാധ്യമായ നിർദ്ദേശം നൽകുന്നതിനായി മാനവഹിതത്തിനുതകുന്ന വിദ്യാസമ്പന്നമായ കൃതികൾ സംഭാവന ചെയ്യുകയാണ് സന്യാസ ജീവിതക്രമത്തിലുള്ള ഒരു വ്യക്തിയുടെ പ്രഥമ കർത്തവ്യം. നമ്മൾക്ക് സാധാരണക്കാർക്ക് ആവശ്യമായ ഉപദേശങ്ങൾ അടങ്ങിയ കൃതികളൊക്കെ അവർ എഴുതണം. അവര് പലയിടത്തും സഞ്ചരിച്ച് കുറേ അധികം അവർക്ക് ആത്മസാക്ഷാത്കാരം ലഭിച്ചിട്ടുണ്ടാവും. അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം.
ഒരു വ്യക്തിയുടെ പ്രഥമ കർത്തവ്യം അതായിരിക്കണം സന്യാസിയുടെ. സന്യാസ ജീവിതത്തിലെ മറ്റ് കർത്തവ്യങ്ങൾക്ക് മധ്യേ ശ്രീ സനാതന ഗോസ്വാമിയും ശ്രീ രൂപ ഗോസ്വാമിയും മറ്റ് ഗോസ്വാമിമാരും അനുഷ്ഠിക്കുന്ന പ്രധാന കർത്തവ്യം വൃന്ദാവനത്തിലെ സേവാ കുഞ്ചത്തിൽ പാണ്ഡിത്യപൂർണമായ സംവാദങ്ങളിൽ അന്യോന്യം ഏർപ്പെടുകയാണ്. അവരൊക്കെ ചെയ്തിരുന്നത് അങ്ങനെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദം, ഇതാണോ ശരി, ഏതായിരിക്കും കൂടുതൽ ശരി എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ശാസ്ത്രഗ്രന്ഥങ്ങളെ രചിക്കും. ശ്രീല പാണ്ഡിത്യപൂർണമായ സംവാദങ്ങളിൽ അന്യോന്യം ഏർപ്പെടുകയാണ്. ശ്രീല ഗോസ്വാമി സ്ഥാപിച്ച ശ്രീ രാധാ ദാമോദര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥാനവും രൂപഗോസ്വാമിയുടെയും ജീവഗോസ്വാമിയുടെയും ശവകുടീരം സ്ഥാപിച്ച സ്ഥാനവുമാണ് വൃന്ദാവനത്തിലെ സേവാകുഞ്ച്. സേവാകുഞ്ച് എന്ന് പറയുന്നത് അവരുടെ അത്രയും ഇതുള്ളവരാണ് ആ ഗോസ്വാമിമാർ. 6 ഗോസ്വാമികളിലെ പ്രധാനികളായിരുന്ന രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയൊക്കെ, ജീവഗോസ്വാമി, രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, അതൊക്കെ നമ്മുടെ പരമ്പരയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ് ഗോസ്വാമി പറയാൻ കാരണം നിയന്ത്രിച്ചവര്. നമ്മൾ ആരാണ്? ഗോദാസന്മാരാണ് അല്ലെ. നമ്മൾ ഇന്ദ്രിയങ്ങളുടെ ദാസന്മാരാണ്. ഇവര് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവരാണ്. അവരുടെ ശവകുടീരം സ്ഥാപിച്ച സ്ഥാനവുമാണ് വൃന്ദാവനത്തിലെ സേവാകുഞ്ച്. അതെപ്പോഴും പറയാറുണ്ട്. ശ്രീലപ്രഭുപാദരുടെ ജീവചരിത്രത്തിൽ പറയും, ശ്രീലപ്രഭുപാദ് രാത്രി 2 മണിക്കൊക്കെ എഴുന്നേറ്റിരിക്കുന്ന ശ്രീലപ്രഭുപാദര് ഉള്ള ഒരു കുഞ്ഞൊറ്റ മുറി റൂമാണ് അമേരിക്കയില് പോയപ്പോഴും എടുത്തിട്ടുള്ളത്. അതേപോലെ വൃന്ദാവനത്തിൽ താമസിക്കുമ്പോ അവിടെ ഇരുന്നു കൊണ്ട് ആ റൂമിന്റെ ജനല് തുറന്നിട്ടാല്, ജനല് അടയ്ക്കലൊന്നും ഉണ്ടാവില്ലായിരിക്കാം, ആ ജനലിൽ കൂടി രൂപഗോസ്വാമിയുടെ കുടീരം നോക്കി ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ആണ് ഇത് ഭാഗവതായാലും ഭഗവത്ഗീത ആയാലും എല്ലാതും അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരും. അത് രാത്രി 2 മണിക്ക് സ്വന്തം ടൈപ്പ് റൈറ്റർ ഉപയോഗിച്ചുകൊണ്ട് പ്രിന്റ് ചെയ്തെടുത്ത് അങ്ങനെ കൊണ്ടുപോയിട്ടാണ് ഇത്രയും വലിയ ബുക്കുകൾ നമ്മൾക്ക് സമ്മാനിച്ചത്. അങ്ങനെ പ്രിന്റ് ചെയ്തിട്ട് അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇങ്ങനെയുള്ള അത് ഭഗവാന്റെ തന്നെ ശക്തിയാവേശ അവതാരമാണ് ശ്രീല പ്രഭുപാദ്. ആ പ്രഭുപാദന്റെ ജീവചരിത്രം വായിക്കണം. അത് വായിച്ചാലാണ് നമ്മൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എന്തോരം അവര് കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള അവസരങ്ങൾ തന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ആ ശവകുടീരം സ്ഥാപിച്ച സ്ഥാനത്തിനാണ് സേവാ കുഞ്ച് എന്ന് പറയുന്നത്. സമ്പൂർണ്ണ മാനവരാശിയുടെയും നന്മയ്ക്കായി അതീന്ദ്രിയ പ്രാധാന്യമുള്ള അമേയമായ ഗ്രന്ഥങ്ങൾ നൽകിയിട്ട് അവർ വിടകൊണ്ടിരിക്കുന്നു. ഭക്തിരസാമൃത സിന്ധു, ഉപദേശാമൃതം, അങ്ങനെയൊക്കെ ഉള്ളത് തന്നിട്ടാണ് അവർ ഇവിടുന്ന് പോയിട്ടുള്ളത്. അതുപോലെ സന്യാസം സ്വേച്ഛയാൽ സ്വീകരിച്ച എല്ലാ ആചാര്യന്മാരും, സ്വേച്ഛയാൽ സ്വന്തം ഇഷ്ടത്താൽ സ്വീകരിച്ച എല്ലാ ആചാര്യന്മാരും മാനവ സമൂഹത്തിന്റെ നന്മയെ ലക്ഷീകരിച്ചിരിക്കുന്നു. അല്ലാതെ മറ്റുള്ളവരുടെ ചെലവിൽ സുഖകരമായ ജീവിതം അല്ലെങ്കിൽ നിരുത്തരവാദപരമായ ജീവിതം നയിക്കുകയല്ല അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം അതല്ല. എങ്കിലും സമൂഹ നന്മയ്ക്കായി യാതൊരു സംഭാവനയും നൽകാൻ കഴിയാത്തവർ ആഹാരത്തിനായി ഗൃഹസ്ഥരെ സമീപിക്കരുത്. അവർക്ക് അതിന് അർഹതയില്ല. അവര് ഈ ഗൃഹസ്ഥരെ സമീപിച്ച് സ്വന്തം പരാന്നഭോജികളായിട്ട് സുഖസമൃദ്ധിയിൽ കിടക്കണത് സന്യാസികളുടെ ധർമ്മമല്ല. ഗൃഹസ്ഥന്മാരിൽ നിന്നും ആഹാരം സ്വീകരിക്കുന്ന അത്തരം ഭിക്ഷാന്തേഹികൾ സന്യാസിമാർക്ക് തന്നെ ഒരു അപമാനമാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി മാർഗം തൊഴിലായി സ്വീകരിച്ചിരിക്കുന്ന ഭിക്ഷാന്തേഹികൾക്ക് വിശേഷം ശ്രീ സുഖദേവ് ഗോസ്വാമി ഈ മുന്നറിയിപ്പ് നൽകുന്നു. നമ്മൾ ചില സ്റ്റേറ്റുകളിൽ കാവ്യ വേഷം ധരിച്ചവരാണ് കസേരയ്ക്ക് വേണ്ടിയിട്ട് അല്ലെ അവിടുത്തെ മുഖ്യമന്ത്രിയും പിന്നുള്ളവരൊക്കെ ആയിത്തീരണത്. അവര് വേഷം മാത്രമേ ഉള്ളൂ. അങ്ങനെ ബാക്കി എല്ലാതും സ്വേച്ഛാധിപത്യമാണ്. അപ്പൊ കലിയുഗത്തിൽ അത്തരം ഭിക്ഷാന്തേഹികൾ ധാരാളമുണ്ട്. ഒരുവൻ സ്വേച്ഛയാലോ അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താലോ ഭിക്ഷാന്തേഹിയായി മാറുന്ന പക്ഷം പ്രപഞ്ചത്തിലെ എല്ലായിടത്തുമുള്ള സകല ജീവസത്തകളുടെയും പരിപാലകൻ പരമപുരുഷനായ പരമോന്നത ഭഗവാനാണെന്ന ദൃഢവിശ്വാസവും ഗാഠഭക്തിയും നിശ്ചയമായും അവനുണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് സന്യാസി എന്ന വാക്ക് ചേരുകയുള്ളൂ. ഭഗവത് സേവനത്തെ 100% വ്യാപൃതനായ സമർപ്പിതാത്മാവിന്റെ സംരക്ഷണം അദ്ദേഹം ഭഗവാൻ തള്ളിക്കളഞ്ഞേക്കുമെന്ന് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്?
അപ്പൊ മുഴുവൻ ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചവരെ ആര് രക്ഷിക്കും? ഭഗവാൻ തന്നെ രക്ഷിക്കും. അവരെ ഒരിക്കലും ഭഗവാൻ തള്ളിക്കളയില്ല, അല്ലെ? ഭഗവാൻ തന്നെ അവരെ നോക്കിക്കൊള്ളും. അംബരീഷ മഹാരാജാവിനെ പോലെ, അല്ലെ? എല്ലാ ഇന്ദ്രിയങ്ങളും കൊണ്ടും ഭഗവത് സേവ ചെയ്ത അംബരീഷ മഹാരാജാവിനെ സംരക്ഷിക്കാനായിട്ട് ആര് വന്നു? ഭഗവാന്റെ കയ്യില് ആ ചക്രം തന്നെ വന്നു, അല്ലെ? അതുപോലെ അപ്പൊ അങ്ങനെ പറയാൻ സാധിക്കില്ല. തള്ളിക്കളഞ്ഞേക്കുമെന്ന് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു സാധാരണ യജമാനൻ തന്റെ സേവകന്റെ ആവശ്യകതകൾ ആരായിരുന്നു? അങ്ങനെ അയാൾ സർവശക്തനും സർവൈശ്വര്യപൂർണനുമായ എല്ലാം നൽകാനായിട്ട് പറ്റുന്ന സർവ ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഭഗവാൻ എന്താണ് അങ്ങനെ ഒരിക്കലും ശ്രദ്ധിക്കാതിരിക്കില്ല. ഒരു പൂർണ്ണ സമർപ്പിത ആത്മാവിന്റെ ജീവിത ആവശ്യകത്വങ്ങൾ എത്രത്തോളം നിറവേറ്റിയേക്കും? സാമാന്യ നിയമം എന്തെന്നാൽ ആരോടും ദാനമായി ആവശ്യപ്പെടാതെ അരയിൽ ചുറ്റാൻ ആവശ്യമായത്ര ചെറിയ തുണിക്കഷ്ണം മാത്രമേ ഒരു ഭിക്ഷാന്തേഹി ധരിക്കാവൂ, അല്ലെങ്കിൽ സ്വീകരിക്കാവൂ. തെരുവിൽ വലിച്ചെറിഞ്ഞ കീറിയ വസ്ത്രങ്ങളിൽ നിന്നും അദ്ദേഹത്തിന്റെ ആ കുറവ് നികത്തണം. അങ്ങനെ ആളുകള് ഉപയോഗശൂന്യമായത് വലിച്ചെറിയുന്നത് വരെ തങ്ങൾക്ക് എടുത്ത് അണിയാം. വിശക്കുമ്പോൾ ഫലങ്ങൾ പൊഴിക്കുന്ന വൃക്ഷത്തിന്റെ അടുക്കലേക്കും ദാഹിക്കുമ്പോൾ നദിയിൽ നിന്നും ജലം കുടിക്കാനും അദ്ദേഹത്തെ അനുവദിച്ചിരിക്കുന്നു. അദ്ദേഹം സുഖകരമായ ഗ്രഹങ്ങളിൽ വസിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഏവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാനിൽ വിശ്വാസമർപ്പിച്ച് വന്യമൃഗങ്ങളെ ഒന്നും ഭയപ്പെടാതെ കുന്നുകളിൽ ഒരു ഗുഹ കണ്ടെത്തി അതിൽ വസിക്കണം. ഭഗവത് ഭക്തരെ ശല്യപ്പെടുത്തരുതെന്ന് ഭഗവാൻ കടുവകൾക്കും മറ്റു വന്യമൃഗങ്ങൾക്കും ആദേശം നൽകിയിട്ടുണ്ടാവാം. അങ്ങനെയുള്ളവരെ ആര് ശല്യപ്പെടുത്തില്ല? വന്യമൃഗങ്ങൾ പോലും ശല്യപ്പെടുത്തില്ല. ഭഗവാൻ അവരെ വിലക്കും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മഹാഭക്തനായ ഹരിദാസ് ഠാക്കൂർ അങ്ങനെ ഗുഹയിൽ ജീവിച്ചിരുന്നു. നാമാചാര്യനാണ് ഹരിദാസ് ഠാക്കൂർ. സന്ദർഭവശാൽ കൊടിയ വിഷമുള്ള ഒരു പാമ്പും അതേ ഗുഹയിൽ അദ്ദേഹത്തോടൊപ്പം വസിച്ചിരുന്നു. ഒരു പാമ്പും ഉണ്ടായിരുന്നു അവിടെ. ഹരിദാസ് ഠാക്കൂറിനെ പതിവായി സന്ദർശിച്ചിരുന്ന ചില ഭക്തർ സർപ്പത്തെ ഭയപ്പെടുകയും അദ്ദേഹം ഈ സ്ഥലം ഉപേക്ഷിക്കുന്നതാണ് നല്ലതെന്ന് ഉപദേശിക്കുകയും ചെയ്തു. അദ്ദേഹത്തോട് പറഞ്ഞ്, ഇവിടെ ഒരു സർപ്പം ഈ ഗുഹയിലുണ്ട്, അങ്ങത് കാണുന്നില്ലേ? അതുകൊണ്ട് അങ്ങ് ഈ ഗുഹ ഉപേക്ഷിച്ച് വരണം, ഞങ്ങൾക്ക് ഇവിടെ വന്ന് അങ്ങിൽ നിന്ന് ഉപദേശം സ്വീകരിക്കണം. അപ്പൊ അതുകൊണ്ട് അങ്ങ് ഈ സ്ഥലം ഉപേക്ഷിക്കണം. അങ്ങയുടെ ജീവന് ഞങ്ങൾക്ക് വളരെയധികം വിലയുണ്ട്. അദ്ദേഹത്തിന്റെ ഭക്തർ ആ സർപ്പത്തെ എന്തെന്നാൽ മാതാജി പോയിരുന്നോ? മാതാജിക്ക് നെറ്റ് പോയതോ? മാതാജി ഉണ്ട്. ഹരേഷ്ണ മാതാജി കേൾക്കുന്നില്ല. മഴയുണ്ടാവും, നെറ്റ് പോയിട്ടുണ്ടാവും. ഇല്ല, മാതാജി ഉണ്ട്, പോയില്ല. എന്തോ കുഴപ്പം, ചെറിയ കുഴപ്പം. ഇപ്പം മ്യൂട്ടാ. ഹരേഷ്ണ മാതാജി നെറ്റ് പോയതാണോ? നെറ്റ് പോയിട്ടില്ല, മാതാജി ഉണ്ട്, അതിൽ മ്യൂട്ടാക്കിയിരിക്കുക. ഹരേ കൃഷ്ണ. കേൾക്കണ്ട മാതാജി? ഒന്നും കേട്ടില്ല, ഇപ്പോഴാ കേട്ട. മാതാജി കുറെ നേരം കൊണ്ട് ആണോ? മ്യൂട്ടായിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കണില്ലേ? ഇപ്പൊ കേൾക്കും. അതിടയ്ക്കൊന്ന് നെറ്റ് പോയി. നെറ്റ് പോകുമ്പോ തനിയെ മ്യൂട്ടാവും. അതാ മ്യൂട്ടായതാ. അപ്പൊ എന്താണ്, ആ സർപ്പം എന്ത് ചെയ്തു? അവർ പതിവായി അപ്പൊ സർപ്പം ഇഴഞ്ഞ് വെളിയിലേക്ക് പോയി. അപ്പൊ അതാരായിരിക്കും പറഞ്ഞത് സർപ്പത്തോട്?
ഭഗവാൻ പരമാത്മ ഭഗവാൻ രൂപത്തില് പറഞ്ഞു. അല്ലെ പറഞ്ഞു നിങ്ങളെ ഈ ഈ ഈ മാളം അദ്ദേഹത്തിന് കൊടുക്കണം എന്ന് ഉപദേശിച്ചിട്ടുണ്ടാവും. ആ നിർദ്ദേശം ചോദിച്ച അതെ. പക്ഷെ അദ്ദേഹം ഗുഹ ഉപേക്ഷിക്കാൻ തീർച്ചപ്പെടുത്തിയപ്പോൾ സർപ്പം ഉടൻ തന്നെ ഗുഹയിലുള്ള അതിന്റെ പൊത്തിൽ നിന്നും ഇഴഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയും എല്ലാവരുടെയും സാന്നിധ്യത്തെ സ്ഥിരമായി മടങ്ങി വരാത്തവണ്ണം എന്നേക്കുമായി ഗുഹ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. സർപ്പത്തിന്റെ ഹൃദയത്തിനുള്ളിലും കുടികൊള്ളുന്ന ഭഗവാന്റെ ആദേശാനുസരണം സർപ്പം ഹരിദാസ് ഠാക്കൂറിന് മുൻഗണന നൽകുകയും അദ്ദേഹത്തെ ശല്യപ്പെടുത്താതെ സ്ഥലം വിടാൻ തീരുമാനിക്കുകയും ചെയ്തു. അപ്പൊ സർപ്പവും സന്തോഷത്തോടു കൂടി ആ ഹരിദാസ് ഠാക്കൂറിന്റെ ഉപദേശങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിനുള്ളിൽ പരമാത്മാവ് കൂടുതൽ തൃപ്തനായി. അതുകൊണ്ട് പറഞ്ഞു അത് തനിയെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയി, സ്ഥലം വിടാൻ തീരുമാനിച്ചു പോയി. ഹരിദാസ് ഠാക്കൂറിനെ പോലുള്ള നിർവ്യാജ ഭക്തന് ഭഗവാൻ എപ്രകാരം സംരക്ഷണം നൽകുന്നു എന്നതിന് വ്യക്തമായ ഉദാഹരണമാണിത്. ഹരിദാസ് ഠാക്കൂറിന്റെ കഥ അറിയാലോ അല്ലെ? ഒരു മുസ്ലിം ആയിരുന്നു അദ്ദേഹം. ഭഗവാന്റെ നാമങ്ങളെ 3 ലക്ഷം നാമമാണ് ഒരു ദിവസം ചൊല്ലുക. അപ്പൊ ഒരു അദ്ദേഹത്തിന്റെ ഇത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വേശ്യയാണ് അയച്ചത്. വേശ്യ എന്നും വന്നിട്ട് പറയും, അങ്ങ് ഇത്രയും ഭംഗിയുള്ളത് എനിക്ക് അങ്ങയെ വേണം എന്ന് പറഞ്ഞു. പറഞ്ഞു സാരില്ല, കുഴപ്പമില്ല, ഭവതി അവിടെ ഇരിക്കെ, ഞാൻ എൻ്റെ ഈ ധർമ്മം ഒന്ന് ജപയജ്ഞം അതൊന്ന് തീർത്തതിന് ശേഷം ഭവതിയുടെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം എന്ന് പറഞ്ഞു. അന്നത്തെ ദിവസം മുഴുവൻ അവിടെ ഇരുന്ന് രാത്രി മുഴുവൻ ഇരുന്ന് നാമജപം ചെയ്തു. അത് കഴിഞ്ഞ് നേരം വെളുത്തപ്പോ അത് എഴുന്നേറ്റ് പോയി. പിന്നെ പിറ്റേ ദിവസവും അതേ ആവശ്യമായിട്ട് അങ്ങനെ 3-4 ദിവസം വന്ന്. എന്നാ ഹരിദാസ് ഠാക്കൂർ ഇതിനൊന്നുമില്ല, പറഞ്ഞു ഭവതി അവിടെ ഇരിക്കുക, ഞാൻ എൻ്റെ ഈ നാമം ചൊല്ലൽ കഴിഞ്ഞതിന് ശേഷം ഭവതി എന്താണോ ആഗ്രഹിക്കുന്നത് അത് നൽകാം എന്ന് പറഞ്ഞു. അങ്ങനെ 3 ദിവസം കഴിഞ്ഞ് നാമജപം കേട്ട് കേട്ട് എന്തായി, അത് ഭക്തിയിലേക്ക് വന്നു. അതിന് അതിൻ്റെ മനസ്സിലെ മാലിന്യങ്ങളൊക്കെ മാറിയിട്ട് അത് ഭഗവത് ഭക്തിയിലേക്ക് വന്നു. അത്രയും ദിവ്യനാണ്. അതുകൊണ്ടാണ് പറയണത്, എന്താണ്, നിർവ്യാജ ഭക്തൻ, ഒന്നും ആഗ്രഹിക്കാത്ത, വ്യാജത്തരട്ടൂല, ഭഗവാൻ എപ്രകാരം സംരക്ഷണം നൽകുന്നു എന്നതിന് വ്യക്തമായ ഉദാഹരണമാണിത്. സനാതന ധർമ്മ വ്യവസ്ഥയുടെ അനുശാസനങ്ങൾ അനുസരിച്ച് ഏത് സാഹചര്യത്തിലും പൂർണ്ണമായും ഭഗവത് സംരക്ഷണത്തെ ആശ്രയിക്കുന്നതിനുള്ള പരിശീലനം ഒരുവന് ആരംഭത്തിൽ തന്നെ നൽകേണ്ടതാണ്. സ്വന്തം അസ്തിത്വത്തെ പൂർണ്ണശുദ്ധനോ പൂർണ്ണവിശാരദനുമായ ഒരുവന് സന്യാസമാർഗം സ്വീകരിക്കുന്നതിന് നിർദ്ദേശിക്കുന്നു. ഭഗവത്ഗീത 16 ദേവി സമ്പത്തായി ഈ അവസ്ഥയെ വിശദീകരിച്ചിരിക്കുന്നു. ഒരു മനുഷ്യൻ ആത്മീയ സമ്പത്ത് വർദ്ധിപ്പിക്കേണ്ടത് നിർബന്ധമായും ആവശ്യമാണ്. അല്ലാത്ത പക്ഷം ഭൗതിക സമ്പത്ത് ആത്മീയ സമ്പത്തിന് അനുപാതികമല്ലാതെ ക്രമാതീതമായി വർദ്ധിക്കുകയും, ആത്മീയ സമ്പത്ത് നമ്മൾക്ക് ഇല്ലാത്തവർക്കാണ് ഭൗതിക സമ്പത്ത് കൂടുതലായി വരുന്നത്. ആത്മീയ സമ്പത്തിന് അനുപാതികമല്ലാതെ ക്രമാതീതമായി വർദ്ധിക്കുക അവനെ അത് യാതൊരു അനുരൂപ്യവുമില്ലാതെ കീഴ്പ്പെടുത്തുകയും ചെയ്യും. അപ്രകാരം ഒരുവൻ ഭൗതിക ലോകത്തിലെ വ്യത്യസ്ത ക്ലേശങ്ങളെ നിർബന്ധിതമായി അകപ്പെടുകയും ചെയ്യും. ഒരു സന്യാസി യാതൊരുവിധ സംസർഗവുമില്ലാതെ സദാ ഏകനായി ജീവിക്കണം. മാത്രമല്ല അദ്ദേഹം നിശ്ചയമായോ നിർഭയ ഉദാശി വീണ്ടും പോയി. പിന്നെയും പോയി നെറ്റ്. മാതാജി മാതാജി കേൾക്കുന്നില്ല. മാതാജി നെറ്റ് പോയി. മാതാജിക്ക് നെറ്റ് പോകുമ്പോ നെറ്റ് ഹരേ കൃഷ്ണ. ഇപ്പൊ കാണുന്നുണ്ടാ, കേൾക്കുന്നുണ്ടാ? കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെയൊക്കെ എനിക്ക് തോന്നിയിരുന്നു കേൾക്കില്ല. നിർദ്ദിഷ്ടമായ പ്രക്രിയയിൽ ഒരുവൻ ശുദ്ധനാക്കപ്പെടാത്ത പക്ഷം താൻ ഏകനാണെന്ന് ഒരുവനെ അനുഭവപ്പെടുന്നു. കേൾക്കണ്ട മാതാജി? സന്യാസ ജീവിത ക്രമത്തിലുള്ള ഒരു മനുഷ്യൻ നിശ്ചയമായോ നിർദ്ദിഷ്ട പ്രക്രിയയിൽ അശുദ്ധീകൃതനായിരിക്കണം. അപ്പൊ സന്യാസ ജീവിതത്തിലേക്ക് എത്തിപ്പെട്ടാല് എന്ത് വേണം?
ശുദ്ധീകൃതനായിരിക്കണം. അപ്രകാരം എല്ലായിടത്തും അദ്ദേഹത്തിന് ഭഗവത് സാന്നിധ്യം അനുഭവപ്പെടും. അപ്പൊ വളരെ ഉത്തരവാദിത്തമുണ്ട് ഒരു സന്യാസിക്ക്. അനന്തരം ദേഹത്തിന് ഏകനായിരിക്കാൻ ഭയമുണ്ടാകില്ല. ഓരോ ആശ്രമത്തിലും നിർദ്ദിഷ്ടമായ കർത്തവ്യ നിർവഹണത്തിലൂടെ ഓരോരുത്തരും അവരവരുടെ അസ്തിത്വത്തെ ശുദ്ധീകരിക്കുന്ന പക്ഷം ഏവർക്കും സത്യസന്ധനും നിർഭയനുമായി തീരാൻ കഴിയും. വേദനിർദ്ദേശങ്ങളുടെ സത്യസന്ധമായ ശ്രവണത്തിലൂടെ ഒരുവൻ അവന്റെ നിർദ്ദിഷ്ട കർത്തവ്യത്തെ സ്ഥിരീകരിക്കാൻ കഴിയും. മാത്രവുമല്ല, ഭക്തിയുത സേവനത്തിലൂടെ വേദജ്ഞാന സത്തയുടെ സമീകരണവും സാധ്യമാണ്. ഭക്തിയുത സേവനത്തിലൂടെ വേദജ്ഞാനത്തിന്റെ അന്തസത്ത ഉൾക്കൊള്ളാൻ കഴിയും. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഭക്തി സേവ, ഭക്തി യോഗം, അല്ലെ? എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നു. 15 ഒരു ശ്ലോകം ഉണ്ടല്ലോ, ഏതായിരിക്കും അത്? ഓർമ്മയുണ്ടാ? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃദ്വേദം. ഞാൻ എല്ലാവരുടെയും ഹൃദയത്തെ സ്ഥിതി ചെയ്യുന്നു, അല്ലെ? മഹാരാജാവ് അംബരീഷൻ പറഞ്ഞ പോലെ എല്ലാ ഇന്ദ്രിയങ്ങളും കൃഷ്ണനിൽ ഉപയോഗിച്ചു. മനസ്സ് കൃഷ്ണന്റെ പാദങ്ങളിൽ, വാക്ക് ഭഗവാന്റെ കീർത്തനത്തിൽ, ചെവി ഭാഗവത ശ്രവണത്തിൽ, കണ്ണുകൾ ഭഗവാന്റെ ദർശനത്തിൽ, കൈകൾ ക്ഷേത്ര സേവയിൽ. അപ്പൊ അതുകൊണ്ട് ദുർവാസ മുനിയുടെ കോപത്തിൽ നിന്ന് പോലും ഭഗവാൻ അദ്ദേഹത്തെ സംരക്ഷിച്ചു. അപ്പൊ നമ്മുടെ കണ്ണുകൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്ത് വേണം? കണ്ണുകൾ എന്തിനു വേണ്ടി ഉപയോഗിക്കണം? കൃഷ്ണ വിഗ്രഹം കാണാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം. പിന്നെ ചെവികള് കഥ കേൾക്കുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം, അല്ലെ? ഹരികഥ കേൾക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം. പിന്നെ നാവ് എന്തിനു ഉപയോഗിക്കണം? നാവ് ഹരിനാമ ജപത്തിനും പിന്നെ എന്തിനു വേണ്ടി? പ്രസാദം കഴിക്കാൻ. ഇങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മുടെ കൃഷ്ണ സേവനത്തിൽ, പാദങ്ങള് അമ്പലത്തിലേക്ക് പോകാൻ കൃഷ്ണ സേവയിൽ ഏർപ്പെടുത്തുമ്പോൾ എന്ത് സംഭവിക്കും? ഭഗവാൻ നമ്മുടെ മനസ്സ് ശുദ്ധമാകുമ്പോൾ അവിടെ ഭക്തി ദൃഢമാകും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾക്ക് ഇന്ന് ഇവിടെ നിർത്താം. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവച പതിതാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा।